Chainsawman anime just തീർന്നു and അതെൻ്റെ എക്സ്പെക്ടേഷനോട് മീറ്റ് ചെയ്തോ? Let's answer that in this video. സോ എനിക്ക് അതിനെ പറ്റിയുള്ള എൻ്റെ തോട്ട്സും ആൻഡ് ഹൗ ഐ ഫെൽട്ട് അബൌട്ട് ദ ഹോൾ സീസൺ നമുക്കിതിൽ പറയാം. സോ എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുണ്ടായിരുന്നു, ഞാൻ ലൈക്ക് ആനിമേ 12 എപ്പിസോഡ്സാന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇപ്പം നമ്മൾ നിർത്തി അവിടെ തന്നെ ആണ് തീരുകയെന്ന്. ബട്ട് ഞാൻ അത് പബ്ലിക്കായിട്ട് ആരോടും പറഞ്ഞില്ല. ബട്ട് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു ഇവിടേക്കും തീരുകയെന്ന്. ബിക്കോസ് അതൊരു അതിൻ്റെ അടുത്ത് കൂടെ വേറൊരു കൺക്ലൂഷൻ പോലെ ചെറുതായിട്ട് തോന്നുന്നില്ല. ആൻഡ് യുനോ ഇറ്റ്സ് എ ഗുഡ് പ്ലേസ് ടു ലീവ് ഓഫ് ബിക്കോസ് യുനോ അവിടെ നമുക്ക് റെക്വയം കിട്ടുമല്ലോ. അപ്പോൾ ആനിമേനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഐ റിയലി ലവ്ഡ് ഇറ്റ്. ഞാൻ എൻ്റെ ഇതിൻ്റെ ഫസ്റ്റ് ആനിമേ ഇറങ്ങി തുടങ്ങിയപ്പോൾ ഞാൻ അതിനെ പറ്റി വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഐ ഓൾറെഡി ലവിങ് ഇറ്റ്. ആൻഡ് എനിക്ക് ഫുൾ സീസൺ അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഓൾ എപ്പിസോഡ്സ് വെർ ഗുഡ്, ആനിമേഷൻ വാസ് ഗ്രേറ്റ്, CJ ഉണ്ടെങ്കിലും ഇറ്റ് ലുക്ക്ഡ് ഗുഡ്. ഐ തിങ്ക് ഇറ്റ്സ് ദ ബെസ്റ്റ് CJ ഞാൻ ആനിമേ കണ്ടതിലൊക്കെ. ലൈക്ക് മാപ്പേൻ്റെ CJ ഇസ് നോട്ട് ദാറ്റ് ബാഡ് ഗൈസ്, കം ഓൺ. ഐ നോ എല്ലാവർക്കും CJ ഇഷ്ടമല്ല, എനിക്കും CJ ഭയങ്കര അടിപൊളിയൊന്നുമല്ല, ബട്ട് സ്റ്റിൽ ഇറ്റ്സ് ഗുഡ്. പിന്നെ എനിക്ക് വോയിസ് കാസ്റ്റിലൂടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ ഈ ടോപ്പിക്ക് ഇപ്പോൾ എന്താണ് കൊണ്ടുപോകുന്നതെന്ന് പറയുകയാണെങ്കിൽ അതൊരു വലിയ സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി ജസ്റ്റ് ലേറ്റർ സംസാരിക്കാം. പക്ഷേ നമുക്കിതിനെ പറ്റി പോവാം. എനിക്ക് പിന്നെ ഓൾ മ്യൂസിക്സ് ഇഷ്ടമായി. ആൻഡ് മാപ്പ് അതിൽ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട്. ബിക്കോസ് ഈവൻ ദോ 12 എപ്പിസോഡ്സേ ഉള്ളൂ, ഫോർ എവറി എപ്പിസോഡ് നമുക്ക് വേറെ വേറെ എൻഡിങ് കിട്ടിയിട്ടുണ്ട്, വേറെ വേറെ സോങ്സ്, വേറെ വേറെ ആനിമേഷൻ. ആൻഡ് ഓൾ ഓഫ് ദം ലൈക്ക് മെജോറിറ്റി ഓഫ് ദം ഐ റിയലി ലൈക്ക്. എനിക്കൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായെന്ന് പറയുകയാണെങ്കിൽ ഇറ്റ്സ് എൻഡഡ്. ഐ വിഷ് നമുക്ക് 24 എപ്പിസോഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് വാട്ട് ടു ഡു, നമ്മളപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു വർഷം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. ബട്ട് മേ ബി അതായിരിക്കും ബെറ്റർ എക്സ്പീരിയൻസ്. ബിക്കോസ് ഇനി വരാൻ പോകുന്നത് നമ്മളിപ്പോൾ കഴിഞ്ഞ ആർക്കൊക്കെ ചെയിൻസോമാൻ്റെ ഗ്രേറ്റ്നെസ് തുടങ്ങുന്ന ഭാഗമാണ്. ഇനിയും ഗ്രേറ്റ്നെസ് കൂടി പോകുന്നേ ഉള്ളൂ. സോ നമ്മൾ അതൊക്കെ മിസ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇനിയും 2024 ഏർലിയാണ് വരുന്നത്, അല്ലെങ്കിൽ 2023 ലേറ്റ് ആവും. എനിക്ക് കറക്റ്റ് ഉറപ്പില്ല. സോ ഐ എം റിയലി ഹോപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയിൻസോമാൻ്റെ സീസൺ 2 കിട്ടുന്നു. പിന്നെ എനിക്ക് ആ ഫിനാലിനെ പറ്റി പറയുകയാണെങ്കിൽ സത്യം പറയാം മാംഗയിൽ ഭയങ്കര ഒരു ഫിനാലെ പോലെ തോന്നില്ല. ബട്ട് അവർ അത്യാവശ്യം ലൈക്ക് ഒരു ഫിനാലെ പോലെ ആക്കിയിട്ടുണ്ട്. വിത്ത് എങ്ങനെയൊക്കെയാണ് അവർ ആ ഷോർട്സിലോട്ട് കൊണ്ടുവന്നതും ആ ലാസ്റ്റ് ആ ഒരു മോണ്ടാജ് പോലെയും ഈ ഇവരൊക്കെ പുറത്ത് പോകുന്നത്. ഇനി ഞാൻ നേരത്തെ വോയിസ് കാസ്റ്റിനെ കൊണ്ടുവന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാവരും ചെയിൻസോമാൻ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. അത് ഈവൻ ഹൈപ്പിന് അത്യാവശ്യം മീറ്റ് ചെയ്ത് ഞാൻ പറയുന്നു. ബട്ട് ഞാൻ ഇപ്പോൾ എന്താ മറ്റേ കാര്യം പറയുന്നവരാണെങ്കിൽ ജപ്പാനിൽ അങ്ങനെയല്ല. ജപ്പാനിലെ മാംഗ റീഡേഴ്സ് ഭയങ്കര ആംഗ്രി ആയി. ആൻഡ് അവർ ലിറ്ററലി അവരൊരു പെറ്റീഷൻ ഉണ്ടാക്കി ആനിമേ ആനിമേറ്റ് ചെയ്തിട്ട് പിന്നെയും ഇറക്കാൻ, വേറെ ഡയറക്ടറും കാസ്റ്റും വെച്ചിട്ട്. അവർക്ക് ഡയറക്ടറിനെ വലിയ ഇഷ്ടമായിട്ടുമില്ല. ആൻഡ് അവർക്ക് വോയിസ് കാസ്റ്റിനെ തീരെ ഇഷ്ടമായില്ല. ഫസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും മാംഗ വായിക്കുമ്പം മാക്കിമയ്ക്ക് ഒരു ഭയങ്കര ഒരു ഡോമിനേഷൻ ടൈപ്പ് വോയിസാണ് വിചാരിച്ചത്. നമ്മൾക്ക് ഭയങ്കര ഒരു സോഫ്റ്റ് വോയിസാണ് കിട്ടിയത്. ബട്ട് ഐ തിങ്ക് ഇറ്റ്സ് ഗുഡ്. ആൻഡ് ഓൾസോ ദ ചെയിൻസോമാൻ ജാപ്പനീസ് വോയിസ് ആക്ടറുടെ ഫസ്റ്റ് ആനിമേ റോളാണ്, ഇഫ് ഐ എം കറക്റ്റ്. ആൻഡ് യാ, സോ അതും ആൾക്കാർക്ക് ഇഷ്ടമല്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അവർ അടിപൊളിയായിട്ട് എന്താ പറയുക ഡെഞ്ചിന് വോയിസ് ആക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മൈൻഡിൽ വിചാരിച്ച അതേ വോയിസ് തന്നെയാണ് ഡെഞ്ചിന് ഉണ്ടായത്. സോ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ജാപ്പനീസ് മാംഗ റീഡേഴ്സ് എന്താ പ്രശ്നം എന്ന്. ബട്ട് 1500 ആൾക്കാർ ഇത് സൈൻ ചെയ്തതാണെങ്കിൽ ഇറ്റ്സ് റിയലി സാഡ്. ബിക്കോസ് എനിക്ക് തോന്നിയത് ഈ സീസണിൻ്റെ ഓൾമോസ്റ്റ് വൺ ഓഫ് ദ ബെസ്റ്റ്, പ്രോബ്ലി മൈ ടോപ്പ് ആനിമയാണ് ഈ സീസണത്തെ. ആൻഡ് ഈ സീസൺ വാസ് ഫുൾ ഓഫ് ബാങ്ങർ ആനിമേസ്. സോ എനിക്കറിയില്ല അതെന്താ നടക്കുന്നതെന്ന്. ജാപ്പനീസ് മാംഗ റീഡേഴ്സ് യു ഗൈസ് നീഡ് ടു ചിൽ. ബട്ട് യാ, ഈ വീഡിയോയിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. ആൻഡ് ഐ എം സോറി, എന്താ ബാക്ക്ഗ്രൗണ്ട് ഈസ് എ ബിറ്റ് ആൻഡ് ഓൾസോ അപ്ലോഡിങ് സ്കെഡ്യൂൾ. ബട്ട് ഞാൻ ഇനി വീഡിയോസ് കുറേ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ സ്കെഡ്യൂൾ ചെയ്ത് വെക്കാൻ പോവാണ്. സോ ജാനുവരി മന്ത് നിങ്ങൾക്ക് എന്തായാലും കുറേ വീഡിയോസ് ഫ്രീക്വൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. ബട്ട് ഐ ഹോപ്പ് യു ഗൈസ് എൻജോയ്ഡ്. പ്ലീസ് സബ്സ്ക്രൈബ്. ഇപ്പോഴും 30% പീപ്പിൾ മാത്രമാണ് സബ്സ്ക്രൈബ്. ഈ വർഷം നമുക്ക് എന്തായാലും 1K ഹിറ്റ് ചെയ്യും. സോ യാ, ലെറ്റ്സ് ഗോ. ബൈ.